ഞങ്ങൾ അഞ്ചു പേർ ഒരുമിച്ച് കയറിയിരുന്നില്ല, ഒറ്റയ്ക്കൊറ്റയ്ക്കായാണ് ഇരുന്നത്. അവസാനം വന്നത് അർജുനാണ്. അവൻ ഒഴിവ് നോക്കി വന്നിരുന്നത് എൻ്റെ അടുത്ത് തന്നെയായിരുന്നു. വന്നു ചേരുന്ന രാജാക്കന്മാരെ തിരിച്ചറിയാൻ ശ്രമിക്കുകയായിരുന്നു അവിടെ ഇരുന്നവർ. ഞങ്ങൾക്ക് ശേഷം വന്ന സംഘത്തിൻ്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു ദുര്യോധനൻ. അർജുനൻ എൻ്റെ കാലിൽ പതുക്കെ തൊട്ടു. ഞാനും കണ്ടിരുന്നു. വൃദ്ധന്മാരും മൂന്നും നാലും വധുക്കളുള്ളവരും പിതാമഹന്മാരായവരും എല്ലാം ഉണ്ടു എന്ന് തോന്നി വിവാഹ പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ. മണ്ഡപത്തിൻ്റെ നടുവിൽ വലിയ സ്തംഭം, അതിൻ്റെ മുകളിത്തട്ടിലാണ് സൂത്രമുറപ്പിച്ചിരിക്കുന്നത്. അതെ, മഹാഭാരതത്തിൽ എപ്പോഴും രണ്ടാമനായി കണക്കാക്കപ്പെടുന്ന ഭീമസേനൻ്റെ കഥയുടെ ഏഴാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. യുദ്ധം ചെയ്ത് വധുവയെ പിടിച്ചെടുക്കുന്നതായിരുന്നു മുമ്പൊക്കെ വീരന്റെ ധർമ്മം. അല്ലെങ്കിൽ സ്വയംവര മണ്ഡപത്തിൽ നിന്ന് വധു തിരഞ്ഞെടുക്കണം. കന്യാശുൽക്കം നൽകി പിതാവിനോട് മക്കളെ വാങ്ങിക്കൊണ്ടുവരുന്ന രീതി സമ്പന്നരായ രാജാക്കന്മാർ വിനയശാലികളും പ്രായക്കാരുമായ ആൺമക്കൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഇപ്പോഴത്തെ യുവാക്കൾ ഉള്ളിൽ അതിനോട് അവജ്ഞയായിരുന്നു. സൂതരുടെ സംഘം പാടിക്കൊണ്ടേയിരുന്നു. വീണയും വേണുവും മൃദംഗവും പാട്ടുകളും പൊലിപ്പിച്ചു. യാചനും ഉപയാചനും ദ്രുപദിനു വേണ്ടി നടത്തിയ യാഗത്തിൻ്റെ അഗ്നിയിൽ നിന്നുയർന്ന തേജസ് കന്യകയായ രൂപം കൊണ്ടുവളാണ് കൃഷ്ണ എന്ന ഗായകർ വാഴ്ത്തി. അകിലും ചന്ദനവും കത്തിച്ച സുഗന്ധപ്പുകയും സംഗീതത്തോടൊപ്പം മണ്ഡപത്തിന് മുകളിൽ ഒഴുകി നടന്നു. രംഗം പൊടുന്നതിനെ ശബ്ദരഹിതമായി. ദ്രുപദൻ മണ്ഡപത്തിൻ്റെ മധ്യത്തിലേക്ക് നടന്നു നടക്കുകയാണ്. ചുറ്റുതൂടുകൾക്കപ്പുറം നിന്ന് കാഴ്ചക്കാർ ആകുന്നവത്രെ അടുത്തേക്ക് ഇരമ്പിക്കുകയാണ്. നേരിട്ട് ക്ഷണം കിട്ടിയും കേട്ടറിഞ്ഞു വന്നും അതിഥികളെയും ദ്രുപദൻ സ്വാഗതം ചെയ്തു. ഞാൻ ധന്യനായിരിക്കുന്നു, ഞാൻ ധന്യനായിരിക്കുന്നു, അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. അപ്പോൾ കാഴ്ചക്കാരുടെയും അതിഥികളുടെയും കണ്ണുകൾ മണ്ഡപത്തിൻ്റെ അകൽവാതിൽക്കിലേക്ക് തിരിഞ്ഞു. വളരെ ചെറുപ്പമെങ്കിലും കരുത്തനും സുന്ദരമായ യുവാവിനെയാണ് ഞാൻ ആദ്യം കണ്ടത്. ദൃഷ്ടദ്യുമ്നൻ, നെറ്റിക്ക് മുകളിൽ ചുരണ്ട മുടി, ഒതുക്കിക്കൊണ്ടണിഞ്ഞ മുത്തുപതിച്ച പൊൻപട്ടം, വൈഡൂരം പതിച്ച കോയൂരം, മാറത്ത് ഇരുപതഴിയുള്ള അർത്ഥകുച്ചം, അരയിൽ മഞ്ഞ പട്ടുനീലയിലെ രത്നങ്ങൾ തിളങ്ങുന്ന വലിയ മേഖല, രാജകുമാരൻ്റെ പിന്നിൽ നിൽക്കുന്ന കന്യകയെ അപ്പോൾ ഞാൻ കണ്ടു. ഇതാണ് ദ്രൗപദി. കഴുത്തിലെ ഹാരത്തിൻ്റെ മധ്യത്തിൽ ഇന്ദ്രനീലത്തിൻ്റെ തരളകരത്തേക്കാൾ അഞ്ജനശാലികൾ നിരത്തിപ്പോലെയുള്ള ഇമകൾ താഴെ കണ്ണിനീലകൾ കണ്ടു. അതാണ് ഞാൻ ആദ്യം ശ്രദ്ധിച്ചത്. വെള്ളപ്പട്ടിൻ്റെ വസ്ത്രം, കയ്യിൽ സുവർണ ആഹാരം, മണ്ഡപമാകെ പൂർണ്ണ നിശബ്ദമായി. എൻ്റെ അടുത്ത് നിന്ന് അർജുനൻ പെറുപെറുപ്പോടെ കേട്ടു, ദേവോ ദേവ. ദേവദേവനായ ഇന്ദ്രൻ എൻ്റെ അനുജൻ്റെ രക്ഷകർത്താവാണെങ്കിൽ അദ്ദേഹം തുണയ്ക്ക് വരേണ്ടത് ഇവിടെയാണ്. കന്യകയെ കണ്ട് അർജുനൻ മോഹപരവശനായിരിക്കണം. ബ്രാഹ്മണ ദൂതൻ പറഞ്ഞിട്ടല്ലോ അതും അതിശയിക്കാനേയില്ല. ഹോമാഗ്നിയുടെ ജ്വാലകൾക്കിടയിലൂടെ ഞാൻ വീണ്ടും ദ്രൗപദിയെ നോക്കി. ഉദയകിരണം ഇപ്പോൾ തൊട്ടുണർത്തിയ ഇന്ദ്രവിരിയൻ ചുലിക്കുന്ന സുന്ദരി, പ്രഭാവതി. ദൃശ്യദ്യുമ്നൻ വിശദീകരിച്ചു. സ്തംഭത്തിൻ്റെ മുകളിലെ തിരിയുന്ന യന്ത്രക്കൂട്ടിലെ മരക്കിളയാണ് എയ്തു വീഴ്ത്തേണ്ടത്. ഞാൻ നോക്കി. യന്ത്രക്കൂടിൻ്റെ വായാദാനങ്ങൾ വളരെ ചെറുതാണ്. ഈ മണ്ഡപത്തിൽ ഒരുക്കിയ മഹാജാപം കുലച്ചിട്ട് വേണം വില്ലാളി അമ്പയ്യ. സഭാമണ്ഡപത്തിൽ വെച്ച് മഹാജാപത്തിൻ്റെ മുകളിലെ പട്ടുവിരി ഒരു സേവകൻ വന്ന് മാറ്റി. ആറ് കൈയിലെങ്കിലും നീളം വരുന്ന ചെമ്പുപോളകൾ കെട്ടിയ ചാപം. തിരയുന്ന യന്ത്രത്തിനകത്തെ ലാക്കിൽ കൊള്ളിക്കുന്നതിന് വൈദഗ്ധ്യം അസാധാരണമാവണ്ണം വേണം, അതിലേറെ ഭാഗ്യത്തിൻ്റെ അനുഗ്രഹവും വേണം. പക്ഷെ ഞാൻ ഊഹിച്ചു, ധ്രുവതൻ ഒരുക്കി വെച്ച ഈ വലിയ വില്ലാണ് വില്ലാളികളെ വിഷമിക്കുവാൻ പോകുന്നത്. ഏഴും ഒമ്പതും കൈകൾ നീളമുള്ള മുളവല്ലുകൾ നിഷാദരൂപികൾ ഉപയോഗിക്കാറുണ്ട്. ഇത് മുളവല്ലല്ല, ലോഹപ്പണിയിലായിരിക്കണം ധ്രുവതശാപത്തിൻ്റെ രഹസ്യം. അതെടുത്ത് കൊലയ്ക്കുന്നതിനോട് വില്ല വിട്ടിച്ചാൽ എന്ത് സംഭവിക്കും? പഴങ്കഥകളിൽ ജനകസഭയിൽ വെച്ച് രാമൻ ലക്ഷ്യം ഭേദിക്കുന്നതിന് മുമ്പേ വില്ലൊടിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. അയോധ്യയിലെ രാമൻ വില്ലൊടിച്ചാലും ജേതാവാകുമെങ്കിൽ ഇവിടെ എനിക്കൊരു പരീക്ഷണത്തിന് അവസരമുണ്ട്. അപ്പോൾ കാഴ്ചക്കാരുടെ സംഘത്തിലേക്ക് കയറി വന്ന രണ്ടുപേരുടെ നേർക്ക് ആളുകളുടെ ശ്രദ്ധ തിരിഞ്ഞു. ധ്രുവതൻ കൈകൂക്കിയുണ്ട് ഓടിയെടുത്ത് വന്നിച്ചു. ബലരാമനെ ഞാൻ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. മറ്റേത് കൃഷ്ണനായിരിക്കണം. അച്ഛൻ്റെ സംസ്കാരക്രിയകൾ കഴിഞ്ഞ ഉടനെ ഒരിക്കൽ ബലരാമൻ ഹസ്തിനപുരത്തിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ മധ്യവയസ്കനായിരിക്കുന്നു. കൃഷ്ണൻ എന്നേക്കാൾ ഒരു വയസ്സ് ചെറുപ്പമാണെന്ന് അമ്മ പറഞ്ഞിട്ടറിയും. ഈയിടെ അവർ മധുരയിൽ നിന്ന് ദ്വാരകയിലെ പുതിയ കൊട്ടാരത്തിലേക്ക് താമസം മാറ്റുവാൻ പോകുന്നു എന്ന് കേട്ടിരുന്നു. മത്സരിക്കുന്നവരുടെ സംഘത്തിലേക്കല്ല, ബലരാമനും കൃഷ്ണനും ധ്രുപദ രാജാവും അവരെ ആദരവോടെ പീഠങ്ങളിലേക്ക് ആനയിച്ചു. കൃഷ്ണൻ, കൃഷ്ണൻ വന്നിരിക്കുന്നു, അർജുനൻ പറഞ്ഞു. പതുക്കെ ഞാൻ മന്ത്രിച്ചു, ഞാൻ കണ്ടു. കൃഷ്ണൻ കാഴ്ചക്കാരെയും അതിഥികളെയും നോക്കിക്കൊണ്ടേയിരുന്നു. ആദ്യ പരീക്ഷണത്തിലിറങ്ങിയ രാജാവ് ഒരു മധ്യവയസ്കനായിരുന്നു, കലിംഗ രാജാവിൻ്റെ പുത്രൻ. മാഗധർ അദ്ദേഹത്തിൻ്റെ പ്രതാപ ഗുണവിജയങ്ങൾ വിളിച്ചു പറഞ്ഞു. വില്ലെടുത്ത് അഭ്യസിച്ച് നിവർത്തിച്ചപ്പോൾ അതിൻ്റെ കനമ ഞാൻ ഊഹിച്ചു.
നിലതെറ്റിപ്പുളഞ്ഞ വില്ല് ഒതുക്കത്തിൽ നിർത്താനുള്ള ശ്രമത്തിൽ അയാളുടെ കാലിടറി മുട്ടുകുത്തി. കാഴ്ചക്കാരിൽ നിന്ന് ഒരടക്കിയ ചിരി ഉയർന്നു. ഗാഢമായി ആലോചിച്ചപ്പോൾ എനിക്ക് ചാപത്തിൻ്റെ രഹസ്യം ഏകദേശം ഊഹിക്കാൻ കഴിഞ്ഞു. ഉരുക്കിയ ലോഹം ക്രമമില്ലാതെ അകത്തൊഴിച്ച് തുല്ലം ചേർത്തിച്ച ഈ വില്ല് അഭ്യാസികളെ പരിഹസിക്കുവാൻ വേണ്ടി തന്നെ ഉണ്ടാക്കിയതാണ്. നിവർത്തി കുലയേറ്റിയാൽ തന്നെ പഠിച്ച ശാസ്ത്രപ്രകാരം തുടുക്കുമ്പോഴേക്കും ലക്ഷ്യം തേറ്റുമെന്നുള്ളത് തീർച്ചയാണ്. ഓരോരുത്തരായി പരീക്ഷിച്ച് പരാജയപ്പെട്ടു. പിൻവാങ്ങുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഓരോ കയ്യിലും അത് വിചിത്രമായ ഒരു ജീവനുള്ള വസ്തു പോലെ സ്വയം ചലിക്കുന്ന അർജുനൻ സൂക്ഷ്മമായി നോക്കുന്നുണ്ട്. അവൻ മറ്റൊന്നും കാണുന്നില്ല. പല കയ്യിൽ പല രീതികളിൽ പെരുമാറുന്ന വില്ലു മാത്രം. യുധിഷ്ഠിരൻ എൻ്റെ കണ്ണുകളെ തിരഞ്ഞുപിടിച്ചു. ജ്യേഷ്ഠന്റെ നോട്ടത്തിൽ കടുത്ത നിരാശയുണ്ട്. അടുത്ത് ദുര്യോധനനായിരുന്നു. അരയോളം പൊക്കിയ ശേഷം അയാൾ പ്രയത്നം ഉപേക്ഷിച്ചു. അപ്പോൾ വരസംഘത്തിന്റെ ഇടയിൽ നിന്ന് ആരും എഴുന്നേറ്റ് വരുന്നത് കണ്ട് അർജുനൻ പെട്ടെന്ന് വീർപ്പടക്കി. സുതമാഗതൻ വിളിച്ചു പറഞ്ഞു, അംഗരാജാധിപതനായ കർണൻ. കൂടുതൽ വിശേഷണങ്ങളില്ല, അപനാദ കീർത്തനങ്ങളുമില്ല. പരമശത്രുവാണെങ്കിലും അയാളുടെ കൂസലില്ലാത്ത ഭാവം എന്നിൽ ബഹുമാനം വളർത്തി. നീണ്ടു നിവർന്നു നടക്കുമ്പോൾ മണ്ഡപത്തിലെ തോരണങ്ങളോളം എത്തുന്നുണ്ട് ഉയർപ്പിടിച്ച ശിരസ്. വില്ലിന്റെ തെറ്റിച്ച തുലനക്രമം നേരത്തെ കണക്കാക്കിയിട്ടുണ്ട് കർണനുമെന്ന് തോന്നി. അയാളുടെ കൈത്തണ്ടയിൽ പേശികൾ തുടിച്ച് പ്രയാസപ്പെടുന്നു എന്ന് പുറത്ത് കാണിക്കാതിരിക്കാൻ അയാൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. അവസാനം അയാൾ വില്ല് പുലക്കുക തന്നെ ചെയ്തു. ഒന്നാം ഘട്ടത്തിൽ അയാൾ ജയിച്ചിരുന്നു. കാണുകൾ പ്രതീക്ഷയോടെ ആരാധനയോടെ വീർക്കടക്കി പിടിച്ചു. ദൃഷ്ടദ്യുമ്നൻ സഹോദരിയുടെ സമിതിയത്തേക്ക് ശിരസ് കുനിച്ച് എന്തോ പിറുപിറുത്തു. അവളുടെ ചുണ്ടുകൾ ഇളകിയെന്ന് തോന്നി. നിവർന്നു നിന്ന് ദൃഷ്ടദ്യുമ്നൻ മൂന്നടി മുമ്പോട്ട് വെച്ച് പറഞ്ഞു, നിൽക്കട്ടെ, ക്ഷത്രിയർക്കാണ് മത്സരം. കുലയേറ്റിയ വില്ല് സാവധാനം തിരിച്ച് കർണനെ ദൃഷ്ടദ്യുമ്നനെ നോക്കി. രോക്ഷം അവിടെ ഗ്രീഷ്മത്തിലെ കാട്ടുതീ പോലെ ആളിപ്പടരുന്നത് സദസ് മുഴുവൻ കണ്ടു. ദൃഷ്ടദ്യുമ്നൻ മന്ദഹാസത്തെ മാറ്റാതെ പറഞ്ഞു, എന്റെ സഹോദര കുലത്തിൽ താണവരെ സ്വീകരിക്കാൻ പോകുന്നില്ല. വൃഥാ വ്യായാമമാണെങ്കിൽ മാത്രം തുടരാം. കുലയേറ്റിയ വില്ലിനെ ഞാണുപോലെ ദൃഢമായി വെറുങ്ങു വിളിച്ചു നിന്ന കർണന്റെ ശരീരം ഉലഞ്ഞു ചുളുങ്ങുന്നത് ഞാൻ കണ്ടു. അർജുനിൽ നിന്ന് ആശ്വാസത്തിന്റെ ഒരു നെടുവേർപ്പ് ഉയർന്നു. എനിക്ക് ശത്രുവിനോട് സഹതാപം തോന്നുന്നത് ഇത് രണ്ടാമത്തെ തവണയാണ്. അതിരതിന്റെ കൈകളിൽ തളർന്നു നിന്ന സമയത്തേക്കാൾ അയാൾ ഇപ്പോൾ പരവശനായിരുന്നു. കുലയേറ്റിയ വില്ല് നേരത്തെ കാണിച്ചതിലേറെ വൈദഗ്ധ്യമായി ഉപയോഗിച്ച് അയാൾ അത് മുന്നിലേക്കിട്ടു. മണ്ഡപത്തിന്റെ കാൽത്തറയിൽ അതൊരു കിലുക്കവും മുഴുക്കവും ചേർന്ന് പ്രതിശുദ്ധം ഉയർത്തി. തല കുനിച്ച് കർണൻ നടന്നത് നേരെ പുറവാതിലേക്കാണ്. അപ്പോൾ കാഴ്ചക്കാരുടെ പെറുപുറുക്കൾ ഉച്ചത്തിലായിരുന്നു. ചേതിയും വിദർഭവും വങ്ങവും കേകയവും കാമരാപുരവും എല്ലാം വന്നു കഴിഞ്ഞിരുന്നു. ആരും പിന്നീട് മണ്ഡപത്തിലേക്ക് ഇറങ്ങിയില്ല. അപ്പോൾ മാധവർ പറഞ്ഞു, രാജാക്കന്മാർ വിശ്രമിക്കുകയാണെങ്കിൽ ബ്രാഹ്മണർക്കുള്ള അവസരമായിരിക്കുന്നു. ബ്രാഹ്മണരാരും വരുമെന്ന് കരുതിയിട്ടല്ല അവർ വിളിച്ചു പറഞ്ഞത്, ഒരു ചടങ്ങെന്ന നിലയ്ക്ക് മാത്രം. അശ്വത്ഥാമാവ് മാത്രമാണ് പരീക്ഷിക്കാൻ ഇറങ്ങുന്ന വില്ലാളി. അയാൾ വന്നിട്ടേ ഇല്ല. ഞങ്ങൾ പരസ്പരം നോക്കി. എന്റെ നോട്ടം കുറച്ചധികം ഏറ്റപ്പോഴൊന്നും യുധിഷ്ഠിരൻ എഴുന്നേൽക്കുവാൻ ശ്രമിച്ചു. പിന്നെ ഇരുന്നു. അർജുനൻ എന്നോട് മന്ത്രിച്ചു, ജ്യേഷ്ഠനില്ല, അതുകൊണ്ട് രണ്ടാമൻ്റെ മുഴുവൻ. ഞാൻ അവൻ്റെ തുടയിൽ തട്ടി പറഞ്ഞു, ഞാനില്ല, ഭാഗ്യം അനുഗ്രഹിക്കട്ടെ. അർജുനൻ എഴുന്നേറ്റു. ഏതോ വിഡ്ഢിയായ ബ്രാഹ്മണ യുവാവ് എന്ന് കാഴ്ചക്കാർ കരുതിയിരിക്കണം. ഹസ്തനപുരത്തിൽ കണ്ടവർ പാടിപ്പറന്ന് കഴുത്തുമൂടുന്ന കൂടിയും മുഖത്ത് മേലാകിയും ഭസ്മന ചോദ്യങ്ങളുമല്ല ഈ കറുത്ത ബ്രാഹ്മണ യുവാവിനെ തിരിച്ചറിഞ്ഞൊന്നും വരില്ല. തലയുയർത്താതെ അഭ്യാസിയുടെ ഉറച്ച ആളെന്ന കാൽവെപ്പോടുകൂടി ഇല്ലാതെ തെന്നിത്തെന്നി നടക്കുന്ന അർജുനനെ ഞാൻ ആശങ്കയോടെ പ്രാർത്ഥനകളോടെ നോക്കി നിന്നു. ദ്രൗപദിയുടെ മുഖം ഹോമകുണ്ടത്തിനപ്പുറത്തെ തൂണുകളുടെ മറവ് കൊണ്ട് എനിക്ക് വ്യക്തമായി കാണുവാൻ വയ്യായിരുന്നു. സ്വർണ്ണപുരങ്ങൾ നനഞ്ഞ കാലടികളോടൊന്ന് കാണും. അപ്പോൾ ഞാൻ ദീർഘമായി ശ്വസിച്ചു. അഖിൽപ്പുകയോടൊപ്പം താമരപ്പൂവിൻ്റെ സുഗന്ധമുണ്ടോ? ദ്രൗപദി വിയർക്കുകയാണ്. ഒരു ബ്രാഹ്മണ വിവാഹമെങ്കിലും മത്സരിക്കാനിറങ്ങിയ ചുറ്റുമുള്ള വൃദ്ധന്മാർ കൂടി ആശ്വസിക്കുന്നുണ്ടെന്ന് തോന്നി. ആഹ്ലാദ സ്വരങ്ങൾ കേട്ടപ്പോൾ മധ്യത്തിൽ വളരെ അകലെ വില്ല് പിടിച്ചുകൊണ്ട് ഉയർത്തുമ്പോൾ തുല്ലം തെറ്റിക്കുന്ന ഭാരത്തെപ്പറ്റി അർജുനൻ നേരത്തെ ചിലത് വ്യക്തമാക്കി ഊഹിച്ചിരിക്കുന്നുവെന്ന് മനസ്സിലായി. കർണനേക്കാൾ പ്രയാസപ്പെട്ടു എന്ന് തോന്നി ഞാണ് കയറ്റാം. അവൻ്റെ ഇടം കൈയിലും ചുമലിലുമായി ചാപം പിടിയാതെ ഒതുങ്ങി നിന്നപ്പോൾ ഞാൻ ആവേശഭരിതനായി. തുണിരവും കൊണ്ട് ഓടിയെത്തിയ സേവനിൽ നിന്ന് അർജുനൻ ഒരു അമ്പെടുത്തു. അഗ്രവും പുങ്കവും സൂക്ഷിച്ചു നോക്കിയ ശേഷം ലക്ഷ്യത്തിലേക്ക് നോക്കി. അയാൾ മനസ്സിൽ കണക്ക് കൂട്ടിയായിരിക്കുകയായിരുന്നു. മുമ്പിലെ ബ്രാഹ്മണർ എഴുന്നേറ്റപ്പോൾ എൻ്റെ കാഴ്ച മറഞ്ഞു. ഞാനും എഴുന്നേറ്റപ്പോൾ സദസ്സിൽ നിന്ന് ആരവം ഉയർന്നു. മുമ്പിലെ ഈ വൃദ്ധന്മാർ വിജയത്തിൻ്റെ മനോഹരമായ നിമിഷം കാണുവാൻ അനുവദിച്ചില്ല. നാശം. അർജുനൻ ലക്ഷ്യം കണ്ടിരിക്കുന്നു. നടുക്കവും നിശബ്ദവുമായാണ് സദസ്സിലിപ്പോൾ. ദ്രൗപദി സഹോദരനെയും പിതാവിനെയും നോക്കി പിന്നെ അവരോടൊപ്പം നടന്ന് അർദ്ധസ്മിതത്തോടെ നിൽക്കുന്ന അർജുനൻ്റെ മുമ്പിലെത്തി. അയാൾ ശിരസ് കുനിച്ചപ്പോൾ അവൾ പെരുവിരലുകളോട് ഉയർന്നുവന്ന് ഹാരമണിയിച്ചു. എല്ലാം പെട്ടെന്നായിരുന്നു. മത്സരത്തിനു ശേഷം മന്ത്രോച്ചാരണവും ആചാരണങ്ങളും ഉണ്ടാവുന്നതെന്ന് ഞാൻ ധരിച്ചത്. ഞാൻ ആദ്യം കാണുന്ന സ്വയംവരം ഇതാണെന്ന് പിന്നീട് ഓർമ്മിച്ചു. നടുക്കവും നിശബ്ദതയും ഒതുങ്ങിയപ്പോൾ ബ്രാഹ്മണരിൽ നിന്ന് ഹർഷാരവും ഉയർന്നു. പിന്നീട് ബഹളം പൊട്ടിപ്പുറപ്പെട്ടു.
കൈക്ക് പിടിച്ച് ദൂരേക്ക് മാറ്റി നിർത്തപ്പെട്ട ധ്രുവന്റെ ചുറ്റും ക്ഷത്രിയർ പൊതിഞ്ഞുകൂടി. വാക്കുകളും വാദങ്ങളും ഉയർന്നു. മത്സരം ക്ഷത്രിയർക്കാണെങ്കിൽ ബ്രാഹ്മണർ പങ്കെടുത്തത് തെറ്റ്. സമ്പത്തിലും സൈന്യബലത്തിലും ഒട്ടും കുറവില്ല പാഞ്ചാലരേക്കാൾ വന്നുകൂടിയ രാജാക്കന്മാരെ എന്ന് ആരോ ഉറക്കെ പറഞ്ഞു. ധ്രുവതന്റെ മുന്നിൽ കയ്യാങ്ങ്യം കാണുന്ന ആക്രോശങ്ങളുമായി നിൽക്കുന്നുണ്ട് ദുര്യോധനൻ. ധ്രുവതനോടും ദൃശ്യദ്യുമ്നനോടും നേരിടുന്നതിലേറെ സൗകര്യം ബ്രാഹ്മണനോട് ഏറ്റുമുട്ടുന്നതാണെന്ന് കരുതി കുറെ പേർ അർജുനന്റെ നേരെ അടുക്കുന്നത് കണ്ടു. ദൃശ്യദ്യുമ്നൻ സമനില തെറ്റാതെ സൈന്യാധിപന്മാരോട് ഒരുങ്ങി നിൽക്കുവാൻ കൽപ്പിച്ചു. പുറത്തുടനെ പെരുമ്പറകൾ മുങ്ങി. ഞാൻ മുന്നിലിരിക്കുന്നവരെ തട്ടിമാറ്റി. ആദ്യമെന്റെ കാഴ്ച മറച്ച ആളുകൾ വരണ്ടു വീണുപോയി. അക്കൂട്ടത്തിൽ ഗായക സംഘത്തിൽ എടുത്തു ചാടി അവന്റെ സമീപത്തെത്തി. തോരണങ്ങൾ കെട്ടുവാൻ ഉപയോഗിച്ച ഒരു നീണ്ട കാൽ ഞാൻ വലിച്ചെടുത്തു. ഇത് യുദ്ധമല്ല, കലാപമാണ്. ഇവിടേക്ക് പറ്റിയ ആയുധം ഇത് തന്നെ. ജയിച്ചവനെ സ്വീകരിക്കാൻ തയ്യാറല്ലാത്തവർ ആദ്യം എന്നോട് സംസാരിക്കട്ടെ. വലിയ മരക്കാൽ ഉയർത്തി ഒരു ഭീഷണിയോടെ ഞാൻ പറഞ്ഞു. അരിശമടക്കാനാവാതെ എന്റെ മുമ്പിലേക്ക് പാഞ്ഞു കയറിയവരിൽ മുമ്പിൽ ഒരു കോടിയ മുഖം കണ്ടു. അതേത് കൂട്ടത്തിൽ വെച്ചും എത്ര കാൽ കഴിഞ്ഞിട്ടായാലും ഞാനത് തിരിച്ചറിയും. ശകുനി. ഇടങ്കൈ നീട്ടി ഒന്ന് മുഖത്തെ പ്രകീർത്തിക്കാൻ മനസ്സ് വന്നില്ല. അയാൾ ദൂരെ നിറച്ചു വീണു. പിന്നെ ഞാൻ പറഞ്ഞു, വരാം, ഓരോരുത്തരായി വരാം, അല്ലെങ്കിൽ കൂട്ടമായും വരാം. ആരാണ്? അതാരാ? അതാരാ? പല പല ചോദ്യങ്ങൾ ചുറ്റിലും നിന്ന് ഒരേ സമയം കേട്ടു. ആയുധവിദ്യ പഠിച്ച മറ്റൊരു ബ്രാഹ്മണൻ. ഞാൻ സ്വയം പരിചയപ്പെടുത്തി. ആക്രമിക്കാൻ അടുത്തതിന് സംശയിച്ചു. സ്വയംവര മണ്ഡപത്തിൽ വെച്ച് വേണോ? ആരോ ഒരാൾ ചോദിച്ചു. ആരാണെന്ന് മനസ്സിലായില്ല. രാജകുമാരിമാരിൽ ആരോ ആണ്. എന്നാൽ പുറത്ത് രാജാങ്കണത്തിൽ വെച്ചാവട്ടെ. ഞാൻ അർജുനന്റെ പുറം കാത്തുനിന്നുകൊണ്ട് പറഞ്ഞു. ബഹളക്കാരൊക്കെ ഒതുങ്ങി ഒതുങ്ങി. പ്രായം ചെന്ന ഒരു രാജാവിന്റെ ഉപദേശം അവർക്ക് സൗകര്യത്തിന് കിട്ടി. ഊര് തെണ്ടുന്ന ബ്രാഹ്മണന് മക്കളെ കൊടുക്കാൻ ദ്രുപദൻ ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾക്കൊന്നും പറയാനില്ല. ക്ഷോഭിച്ചവർ പിൻവാങ്ങിയപ്പോൾ ഞാൻ ദ്രൗപതിയെ നോക്കി. ഭയന്ന് വിറച്ചു നിൽക്കുകയായിരുന്നു പാവം പെൺകുടി എന്ന് കരുതിയത്. പക്ഷേ അത് എന്റെ തെറ്റായിരുന്നു. കലാപം കത്തിപ്പടർന്ന് ആസ്വദിച്ച മതിയിലായിരുന്നു എന്ന് തോന്നും ആ മറ പിടിച്ച മന്ദഹാസം കണ്ടാൽ. പുറത്ത് പടയൊരുങ്ങുകയായിരുന്നു. ദൃശ്യദ്യുമ്നൻ മൺഭവം വിട്ടു പോയിരുന്നു. അസ്വസ്ഥനായി നിൽക്കുന്ന ദ്രുപദ രാജാവിനോട് ഞാൻ പറഞ്ഞു, മഹാരാജാവ് ഭയപ്പെടേണ്ട. ഇക്കൂട്ടർ മാത്രമാണ് യുദ്ധത്തിൽ അവിടുത്തെ പടയൊരുങ്ങണമെന്നില്ല. ഞങ്ങൾ മതി. രാജാവ് അത്ഭുതത്തോടെ വിശ്വാസം വരാതെ എന്നെ നോക്കി. ഭീഷണികളും ആയുധങ്ങളും എവിടെയൊക്കെയോ തക്കം പാർത്തിരിക്കട്ടെ. അവിടെ പിന്നെ നിൽക്കുന്നത് ബുദ്ധിശൂന്യതയാവും. ഞാൻ അർജുനനോട് പറഞ്ഞു, വധുവിനെയും കൊണ്ട് നടക്കും, ഞാൻ കൂടെയുണ്ട്. അർജുനൻ ദ്രുപദനെ വന്നിച്ച് പറഞ്ഞു, പോകാൻ അനുവാദം നൽകിയാലും വിജയം നേടിയാൽ നൽകാമെന്നേറ്റ ഒരു ബലിയും ഹോമവും ഉണ്ട്. അത് കഴിഞ്ഞ് കന്യയും കൊണ്ട് ഞാൻ തിരിച്ചു വരും. ഒരു രഥം പുറത്ത് തയ്യാറാവട്ടെ, ഞാൻ രാജാവിനോട് പറഞ്ഞു. നകുല സഹദേവന്മാരെവിടെ? ജ്യേഷ്ഠനെയും കണ്ടില്ല. പുറത്തു വെച്ച് ഒരാക്രമണം ഉണ്ടായാൽ ഇരുവശവും പിൻപുറവും കാക്കാൻ അവരുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു. രഥമൊരുങ്ങിയിരുന്നു. ആദ്യം കയറി അർജുനൻ ദ്രൗപതിയെ കൈപിടിച്ച് കയറ്റി. സാരഥിയുടെ ഇടതുഭാഗത്തായി ഞാൻ ചാടിക്കയറി. എവിടെ നിന്നും നാലം ചെമ്പുകൾ വന്ന് തേർചക്രത്തിൽ വീണു. സാരഥിയിൽ നിന്ന് ചമ്മട്ടി വാങ്ങി ചുറ്റിയടിച്ച് തേരുകളൊക്കെ പടവൂട്ടാനായി ആലോചിക്കുന്ന വിദേശികളുടെ ഇടയിലൂടെ കുതിരകളെ പറപ്പിച്ചു. നഗരപ്രാന്തത്തിലെത്തിയപ്പോൾ സാരഥിയോട് നിർത്താൻ കൽപ്പിച്ചു. ഞങ്ങൾ താഴെ ഇറങ്ങി. ദ്രൗപതി സംശയിച്ചു. അർജുനൻ പറഞ്ഞു, ഇറങ്ങി, നമ്മുടെ ആളുകൾ ഇവിടെ അടുത്തുണ്ട്. കൊട്ടാരത്തിലേക്ക് തിരികെ പോകാൻ സൂതനോട് നിർദ്ദേശിച്ചു. തലേന്ന് ഞങ്ങൾ തങ്ങിയ കൂശവ ഗ്രാമം അകലത് കാണാമായിരുന്നു. ഇടവഴിയിലേക്ക് തിരിഞ്ഞപ്പോൾ അർജുനൻ നിന്നു. രാജകുമാരി ഭയപ്പെടേണ്ട, ഞങ്ങൾ പറയണമോ എന്നവർക്ക് വേണ്ടി എന്റെ അനുവാദം തേടിക്കൊണ്ടെന്ന പോലെ അർജുനൻ തോന്നി. അച്ഛന്റെ ഊഹം ശരിയാണെന്ന് തോന്നി. ദ്രൗപതി പതുക്കെ പറഞ്ഞു, ഞങ്ങൾക്ക് കാര്യം മനസ്സിലായില്ല. ഞങ്ങൾ അതായത്? ദ്രൗപതി ചിരിച്ചു. ഊഹിച്ചു, പ്രഥയുടെ പുത്രൻ അർജുനൻ. പിന്നീട് എന്നെ നോക്കി പറഞ്ഞു, ബ്രാഹ്മണർ തൂണു പറിച്ച് യുദ്ധം ചെയ്യുന്നത് ശരിയല്ല. ജ്യേഷ്ഠനേക്കാൾ അഭിനയം നന്നായി അനുജന്റെ. ഞാൻ ചിരിച്ചുപോയി. നടുവിൽ നടന്നുകൊണ്ട് ദ്രൗപതി പറഞ്ഞു, മത്സരത്തിന് ഒരുക്കങ്ങൾ ചെയ്യുമ്പോൾ അച്ഛൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. പാണ്ഡവർ വിവരമറിഞ്ഞാൽ രാജധാനിയിൽ എത്തിക്കാരില്ല, പ്രത്യേകിച്ചും വില്ലാളിയിൽ മുമ്പനായ അർജുൻ. ഞാൻ ബ്രാഹ്മണവേഷം തുടരാൻ ഉദ്ദേശിച്ചുകൊണ്ട് ചോദിച്ചു, പാണ്ഡവർ വാർണവർത്തത്തിലെ മറ്റൊരു കാട്ടുതീയിൽ വെന്തില്ലേ? അത് കൗരവർ കൂടി വിശ്വസിച്ചിട്ടില്ലല്ലോ. ഒഴിഞ്ഞ കുശവക്കുടലിന് മുമ്പിലെത്തിയ ഞങ്ങൾ നിന്നു. അതുതന്നെയാണ് ഞങ്ങൾക്ക് അങ്ങിയ സ്ഥലം. അതിൻ്റെ വാതിക്കലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, നിൽക്കൂ, അമ്മയെ ഒന്ന് അത്ഭുതപ്പെടുത്താം, ഇതാണ് ഞങ്ങളുടെ കൊട്ടാരം. ചോഴയൊഴിക്കാനും യുദ്ധം ചെയ്യുവാനും നിന്നിരുന്ന രാജാക്കന്മാരുടെ മധ്യത്തിൽ ചിരിച്ചുകൊണ്ട് നിന്നവളാണ് ദ്രൗപതി. കുശവക്കുടൽ കണ്ടപ്പോഴേക്കും അവളുടെ മുഖത്ത് അമ്പരപ്പില്ല. ഞാൻ അടുത്ത് കിടന്ന വാതിൽ കൂടി മുട്ടിക്കൊണ്ട് വിളിച്ചു, അമ്മേ, വാതിൽ തുറക്കൂ, ഇന്ന് കിട്ടിയ ഭിക്ഷ കാണാനുണ്ട്. അമ്മയുടെ മറുപടി കേട്ടില്ല. ഞാൻ വീണ്ടും വിളിച്ചു. അമ്മ അകത്തുനിന്ന് വിളിച്ചു പറഞ്ഞു, എല്ലാവരും കൂടി പങ്കിട്ട് അനുഭവിച്ചോളൂ. ദ്രൗപതി ചിരിയൊതുക്കി. അമ്മ വാതിൽ തുറന്നപ്പോൾ ഞാനും അർജുനനും ഉറക്കെ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ദ്രൗപതിയെ നോക്കി നിന്നപ്പോൾ അമ്മയുടെ കണ്ണുകൾ തെളിഞ്ഞു. മുഖത്ത് വിസ്മയം കലർന്ന ചിരി. ഇത് തന്നെ ഭിക്ഷ. ദ്രുപദ രാജപുത്രി, അർജുനൻ ധനുർബലം കൊണ്ട് നേടിയ വധു. മുട്ടുകുത്തി ദ്രൗപതി അമ്മയുടെ കാൽ തൊട്ട് വന്നിച്ചു. അമ്മ അനുഗ്രഹിച്ചു. അപ്പോഴേക്കും യുധിഷ്ഠിരനും മാതൃപുത്രന്മാരും വന്നെത്തി. ഞാൻ ഫലിതം പറഞ്ഞു, നോക്കൂ, ഞാൻ ഭിക്ഷ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അമ്മ അതറിയാതെ വിളിച്ചു പറഞ്ഞിരിക്കുന്നത് എന്താണെന്നോ? എല്ലാവരും ചേർന്ന് അനുഭവിക്കാം. നകുലിനും സഹദേവനും ഉറക്കെ പൊട്ടിച്ചിരിച്ചു. അമ്മയും ദ്രൗപതിയും അകത്തേക്ക് പോയി കഴിഞ്ഞിരുന്നു. യുധിഷ്ഠിരൻ വളരെ ഗൗരവത്തിൽ പറഞ്ഞു, എന്ത് അബദ്ധമാണമ്മേ പറഞ്ഞത്?
വെറുവാക്കാണെങ്കിലും മാതൃശാസനം മാതൃശാസനം തന്നെ, തെറ്റി നടക്കരുതെന്നാണ് ധർമ്മനിയം. അത് കേട്ടുകൊണ്ട് ദ്രൗപദി വന്നത്. എന്തോ പറഞ്ഞ് രസിച്ചിരുന്ന അവളുടെ മുഖത്ത് ഒരു വർഷമേഘം ഉയർന്നു. എല്ലാവരും നിശബ്ദരായി. വിജയം ആഘോഷിക്കേണ്ട നിമിഷങ്ങൾ വെറുങ്ങിൽ ലയിച്ചു. ആഘോഷിക്കേണ്ട നിമിഷമായിരുന്നു ഇന്ന്. ദ്രുപദ രാജധാനിയിലെ വിജയം കൊണ്ട് മാത്രമല്ല, അനാഥരെന്ന് കരുതിയ പാണ്ഡവർ ബന്ധുവിജയം കൊണ്ട് ബലം കരുത്തനായിരിക്കുന്നു. വൻപടയും സമ്പത്തുമുള്ള പാഞ്ചാലരും പിന്തുണയ്ക്കാനെന്നറിയുമ്പോൾ ഹസ്തിനപുരത്തിലെ പലരും നടുന്നു. ഗംഗയുടെ കയങ്ങളും അരക്കെല്ലവും അതിജീവിക്കാൻ അമരന്മാരായോ എന്ന് കൂടി ചിന്തിച്ചു പോകും. ദേവന്മാരുടെ അനുഗ്രഹം ഞങ്ങൾക്കായെന്ന് പ്രയത്നം ചെയ്തവർ പറയും. അന്ധനും മക്കളും ഇനി സ്വൈര്യമായി ഉറങ്ങില്ല. കാൽഗേടുകളുടെ അവസാനം തുടങ്ങിയ ഒരു വാഴത്തിലെത്തിയ ഇപ്പോൾ ഒരു ബലിശാലിയായ വാദം, ധർമ്മനീതി. ഞാനൊന്നും മിണ്ടാതെ പുറത്തേക്ക് നടന്നു. വിദൃഷ്ടം വിളിച്ചു പറഞ്ഞു, ഭീമസേന നിൽക്കൂ, കൃഷ്ണൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബലരാമ ജ്യേഷ്ഠനെയും കൃഷ്ണൻ വരും. നിൽക്കൂ, ഞാൻ നിന്നില്ല, തുടരും.